ഉൾപ്പെടെ എടുത്ത് കിടക്കുന്നത്. ഹായ് ഗൈസ്, ഇത് കണ്ടോ, വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഫോണെല്ലാം കൈ വെച്ചിട്ട് നമ്മുടെ കഴിക്കാനുമായിട്ടാണ് വന്നത്. പക്ഷേ വീഡിയോ എടുക്കുന്നതാരും മറന്നുപോയി. ഇപ്പം നമുക്ക് കിട്ടിയ സാധനമാണിത്. ഉണ്ടോ, നല്ല ഉണ്ടോ, നമ്മുടെ ഫ്രോഗ് നോക്കിക്കോണേ. നമ്മുടെ ഫ്രോഗ് ഇതാണ്. നമ്മുടെ ഫ്രോഗ് നല്ല വ്യക്തമായിട്ട് കാണിച്ചു തരാം. നമ്മുടെ ഇതാണ്, നമ്മളെ വരാലിനടിക്കുന്ന ഫ്രോഗാണ്. പക്ഷേ അന്യ ഹുക്കെന്ന് പറഞ്ഞാൽ സൂപ്പർ ഹുക്കാണ്, ഒരു രക്ഷയില്ല. ഇവൻ ഇതിലും വഴി പോയാൽ എവിടെ മീനുണ്ടെങ്കിലും അവൻ കയറി അടിച്ചോളും. ഇതാണ് നമ്മുടെ ഫ്രോഗ്. കണ്ടോ, ഇത് കണ്ടതേ, നല്ല നല്ല അടിപൊളി ചേർമീനാണ്. ഉണ്ടല്ലോ, നമുക്ക് ഇവനൊന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം, വീഡിയോ എടുക്കാനായിട്ട് അവനും മറന്നുപോയി, ഞാനും മറന്നുപോയി. അതാണ് സംഭവം. സത്യം പറഞ്ഞാൽ എനിക്കാണെങ്കിൽ ഭയങ്കര പേടി. കാരണം വെച്ചാൽ ഈ വരാലടിക്കുന്ന ഫ്രോഗിലാകുമ്പോഴത്തേക്ക് ഇവന്മാർ വിട്ടുപോകുന്നൊരു പേടിയുണ്ട്. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, ഇവന്മാർ നല്ല ഹുക്കപ്പാണ് അതിന്. ഇതാണ് മീൻ, ഉണ്ടല്ലേ, അടിപൊളി. ഓക്കെ.